പാതയോരത്ത കൗതുക കാഴ്ചയായി കുടുംബശ്രീ വനിതകളൊരുക്കിയ ഉദ്യാനം. കുറ്റിയങ്കാവ് മിനാലൂർ റോഡരികിൽ വിടർന്നു നിൽക്കുന്ന ബഹുവർണ്ണ ചെടികൾ കാൽനട വാഹനയാത്രികർക്കും ഏറെ ആസ്വാദ്യകരമാവുകയാണ്. കുടുംബശ്രീ ADS മിനാലൂർ സെന്റർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സ്മൃതിവനം പദ്ധതിയുടെ ഭാഗമായി പൂന്തോട്ടമൊരുക്കിയത്. ADS പ്രസിഡന്റ് ഷെരീഫ ഹസൻ, വൈസ് ചെയർപേഴ്സൺ ഷേർലി ജോൺ, സെക്രട്ടറി രമ്യ സജീഷ്, ശോഭ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിപാലനം. റോസ് ചെണ്ടുമല്ലി, വിവിധ നിറത്തിലുള്ള കോളിയാസ് ചെടികൾ, നാലുമണിപ്പൂക്കൾ, നീലമുല്ല, സീനിക തുടങ്ങി 50 ഇനം പൂച്ചെടികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ജോലി സമയവും വീട്ടിലെ കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞുള്ള ഒഴിവുവേളകൾ ഉപയോഗപ്പെടുത്തിയാണ് വനിതകൾ ചെടികൾ നട്ടുനനച്ച പരിപാലിക്കുന്നത്. പൂന്തോട്ടം ഒരുക്കിയതിലൂടെ മേഖലയിലെ മാലിന്യനിക്ഷേപകരുടെ ശല്യം കുറഞ്ഞതായി ചൂണ്ടിക്കാട്ടിയ ഇവർ, ചില ബിരുദന്മാർ പൂച്ചെടികൾ പറിച്ചെടുത്തു കൊണ്ടുപോകുന്ന സംഭവങ്ങളുമുണ്ടായെന്നും പരാതിപ്പെടുന്നു. ഞങ്ങളിതിന്റെ നട്ടതിന് ശേഷം ഒഴിവ് സമയങ്ങളിൽ വന്ന് പുലിക്കള പെറുക്കല് അല്ല അങ്ങനെ എന്തെങ്കിലും എന്താ വേണ്ടെന്നുള്ളത് നോക്കാറുണ്ട്. അതേമാതിരി ചെടികളുടെ പൂ പോയാല് വിഷമമുണ്ട്. ഞങ്ങൾ നട്ടുണ്ടാക്കിയത് ഇതല്ലേ, അപ്പൊ അതിന് പോകുമ്പോ വിഷമല്ലേ. അപ്പൊ കടവോട് കൂടിയിട്ടാണ് ആൾക്കാർ കൊണ്ടുവരിക്കുന്നത്. പൂന്തോട്ടം കൂടുതൽ വിപുലമാക്കാൻ പദ്ധതിയുണ്ടെന്നും തൊട്ടടുത്ത് തന്നെ ഒരു ഔഷധ സസ്യത്തോട്ടം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും വനിതാ കൂട്ടായ്മ പറയുന്നു. പ്രകൃതി സ്നേഹികളായ കുടുംബശ്രീ വനിതകൾ ഒരുക്കിയ പൂന്തോട്ടം മേഖലയിലെ പ്രധാന കാഴ്ചകളിലൊന്നായി മാറിക്കഴിഞ്ഞു. 31 ഡിവിഷൻ സെന്റർ ADSന്റെ സ്മൃതിവനാണ് ഇത്. അപ്പൊ ഞങ്ങൾ 15 ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇതിൽ ഞങ്ങൾ അന്ന് ചെറിയ ചെടികളായിട്ട് കൊടുന്നു വെച്ച് എല്ലുംപൊടി ചാണകം തെളിച്ച് അതങ്ങനെ ശുശ്രൂഷിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കളറായിട്ട് നിൽക്കുന്ന ഇലച്ചെടികളൊക്കെ കോളിയസ് വിഭാഗത്തിൽപ്പെട്ട ചെടികൾ, പിന്നെ ചെണ്ടുമല്ലി, പിന്നെ ചെണ്ടുമല്ലിയാണ് കൂടുതൽ, പിന്നെ സീനികയുണ്ട്. പിന്നെ ഇതൊരു സൈസ് വെറൈറ്റിയാണ്, കളർ ഇങ്ങനെ മുള പൂവുണ്ടാവണ മുള, പിന്നെ ചെമ്പരത്തി, പിന്നെ ചിത്രക്കൂർക്ക, അതാണ് കോളിയസ് എന്ന് പറയുന്ന സാധനമാണ് ഈ ചിത്രക്കൂർക്ക കളർ കൂടുതലായിട്ട് നിൽക്കുന്നത്.